നിങ്ങളുടെ ഫോണിൽ വലിയ ശബ്ദത്തോടെ ഒരു സന്ദേശം വരും. ആരും പരിഭ്രാന്തരാകേണ്ടതില്ല. കേരളത്തിൽ മൊബൈൽ ഫോണിൽ ഉപഭോക്താക്കൾക്ക് വന്നുകൊണ്ടിരിക്കുന്ന സന്ദേശമാണിത്. വിശദമായി നോക്കാം. ആദ്യം തന്നെ ഈ ഒരു വീഡിയോ കൂടുതൽ പേരിലേക്ക് എത്താൻ വീഡിയോ ലൈക്ക് ചെയ്ത് കാണുക. ഇതുവരെയും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക. മൊബൈൽ ഉപഭോക്താക്കൾക്ക് ഇന്ന് ഉച്ചയോടെ ഒരു എമർജൻസി അലേർട്ട് ലഭിച്ചിരുന്നു. ഈ സന്ദേശം ഏവരെയും അമ്പരപ്പിച്ചിരിക്കുകയാണ്. ആശങ്കയോടെയും കൗതുകത്തോടെയും ഈ അലേർട്ടിനെ കുറിച്ച് പലരും തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഈ സന്ദേശത്തെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിയുമായി സഹകരിച്ച് ടെലികമ്മ്യൂണിക്കേഷൻ വകുപ്പിന്റെ ടെസ്റ്റ് അലേർട്ട് സിസ്റ്റത്തിന്റെ ഭാഗമാണ് ഈ മുന്നറിയിപ്പ് എല്ലാവരുടെയും ഫോണുകളിലും ലഭിച്ചിരിക്കുന്നത്. സുനാമി, മിന്നൽ പ്രളയം, ഭൂകമ്പം, മണ്ണിടിച്ചിലുകൾ ഇത്തരത്തിലുള്ള ദുരന്ത സാഹചര്യങ്ങളിൽ ജനങ്ങൾക്ക് തത്സമയ അലേർട്ടുകൾ എത്തിക്കാനാണ് ഈ സംവിധാനം ലക്ഷ്യമിടുന്നത്. സെൽഫ് ബ്രോഡ്കാസ്റ്റ് പരീക്ഷണത്തിന്റെ ഭാഗമായി നാളെ കേരളത്തിൽ മൊബൈൽ ഫോണുകൾ പ്രത്യേക തരത്തിൽ ശബ്ദം പുറപ്പെടുവിക്കുകയും വൈബ്രേറ്റ് ചെയ്യുകയും ചെയ്യുന്നതാണ്. അലാറം പോലുള്ള ശബ്ദമാകാം ഫോണിൽ വരിക. ചില അടിയന്തര ഘട്ടങ്ങൾ സംബന്ധിച്ച മുന്നറിയിപ്പ് സന്ദേശങ്ങളും ലഭിക്കുന്നതാണ്. ഒക്ടോബർ 31 ചൊവ്വ, അതായത് നാളെ പകൽ 11 മണി മുതൽ വൈകിട്ട് 4 മണി വരെയാണ് പരീക്ഷണമെന്ന് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി അറിയിച്ചു.